ഹലോ, ഒരു അഫോർഡബിൾ സൺസ്ക്രീൻ കാണിച്ചു തരട്ടെ. നേച്ചേഴ്സ് എസൻസിൻ്റെ SunBAN എന്ന് പറഞ്ഞ SPF 15 PA++ ഉള്ള ഒരു സൺസ്ക്രീനാണ്. പ്രൈസ് 100 പറഞ്ഞിരിക്കുന്നെങ്കിലും എനിക്ക് 80ക്കാണ് ഇത് കിട്ടിയത്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നോൺ ഓയിലി എന്ന് പറഞ്ഞു. പക്ഷെ അത്ര നോൺ ഓയിലി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ പ്രൈസ് റേഞ്ചിന് കൊള്ളാം. പിന്നെ വൈറ്റ് കാസ്റ്റ് ഇടുമ്പോൾ എന്താണെന്ന് തോന്നുമെങ്കിലും അങ്ങോട്ട് ബ്ലെൻഡൊക്കെ ആകുമ്പോൾ സെറ്റ് ആയിക്കോളും. ഈ പ്രൈസിന് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ്. ഞാൻ കുറച്ച് അധികം യൂസ് ആക്കിയിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പം ട്രൈ ചെയ്ത് നോക്കാം.